ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിൽ ഇന്ത്യൻ നിർമ്മിത കഫ് സിറപ്പ് കുടിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിന്റെ പൂർണ്ണ ചിത്രം പുറത്തുവിട്ട് സർക്കാർ. മരണസംഖ്യ ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ 10-ലധികം എന്ന് ചുരുക്കുന്ന സാഹചര്യത്തിലാണ് ഗാംബിയൻ സർക്കാരിന്റെ ഔദ്യോഗിക പ്രതികരണം. 70 കുട്ടികൾ മരിച്ചു എന്നതാണ് സ്ഥിരീകരണം. നേരത്തെ 69 എന്ന് ഗാംബിയ പ്രതികരിച്ചെങ്കിലും ഒരു കുട്ടിയുടെ മരണം കൂടി സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രസിഡന്റ് അഡാമ ബാരോ വിളിച്ചു ചേർത്ത അടിയന്തര മന്ത്രിസഭാ യോഗം രാജ്യത്തെ പ്രതിസന്ധി ചർച്ച ചെയ്തു. ഈ യോഗത്തിലാണ് മരണസംഖ്യ 70 എന്ന് സ്ഥിരീകരിച്ചത്. മരണങ്ങൾക്ക് കാരണമായെന്ന് വിശ്വസിക്കുന്ന കഫ് സിറപ്പ് ഇന്ത്യൻ കമ്പനി മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസിന്റേതാണ്. ഗാംബിയയ്ക്കും ഇന്ത്യയ്ക്കും പുറമെ ഇന്തോനേഷ്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കമ്പനിക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന ഇന്ത്യയിൽ നിന്നും ഗാംബിയയിൽ നിന്നും റിപ്പോർട്ട് തേടുന്ന പശ്ചാത്തലത്തിൽ ഓരോ ദിവസത്തെയും നടപടികൾ വേഗത്തിലാണ്. വിഷയം പഠിക്കാൻ 4-അംഗ സമിതിയെ ഇന്ത്യയും ചുമതലപ്പെടുത്തി. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഗാംബിയയിലെ മന്ത്രി ഡോക്ടർ മമദോവ് ടങ്കാരയുമായി വിഷയം ഫോണിൽ സംസാരിച്ചു. ഹരിയാനയിലെ സോനെപത്ത് ആസ്ഥാനമായ കമ്പനിയുടെ പ്ലാന്റുകളും മരുന്നുകളുടെ കയറ്റുമതിയും നിരോധിച്ചിട്ടുണ്ട്.